Hi guys, good morning. I am Ashwati. This is the video. I am going to introduction to Actually, I am studying BFA, Raja Nirma College of Fine Arts, Alappuzha. So, now I am college. I am a vlog video. So, this YouTube channel is a vlog. എന്തായാലും വീഡിയോയിലോട്ട് പോവാം. അതിനു മുന്നേ ഒരു വർക്ക് തീർത്ത് വെച്ചിട്ടുണ്ട്. അത് ഫ്രെയിം ചെയ്ത് സെറ്റാക്കിയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ബാക്കി വീഡിയോയിലോട്ട് പോവാം. ഇതാണ് ഞാൻ ചെയ്ത വർക്ക് എന്ന് പറയുന്നത്. കളർ പെൻസിൽ ഡ്രോയിങ് A3 സൈസ്. ഇത് ഫ്രെയിം ചെയ്യേണ്ട കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. വർക്ക് ഫ്രെയിം ചെയ്ത് നേരെ ബസ് സ്റ്റോപ്പിലോട്ട് പോകണേ. അങ്ങനെ വന്ന ഫസ്റ്റ് ബസ് പറൂരിക്കാണ് ആദ്യം കയറിയത്. നല്ല പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ബസ്സിൽ. അങ്ങനെ കണ്ടക്ടറുടെ നിന്ന് പൈസ കൊടുത്ത് ബാക്കി ബാലൻസ് വാങ്ങിച്ച് ഞാനിങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. പിന്നെ പോണത് ആലുവയ്ക്കായിരുന്നു കേട്ടോ. ആലുവ പറൂരിൽ നിന്ന് KSRTC കിട്ടി. ആലുവയിലേട്ടുള്ള പോക്കാണിത്. വിൻഡോ സീറ്റിലിരിക്കുന്ന ഒരു സുഖം എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവൽ തന്നെ. കാരണം ഒരുപാട് കാഴ്ചകൾ കണ്ടിരിക്കുക. അങ്ങനെ റെയിൽവേ സ്റ്റേഷനെത്തി നേരെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയി. ആലുവയിൽ നിന്ന് മാവേലിക്കരയിലോട്ട് ടിക്കറ്റ് എടുത്തു. പിന്നെ ട്രെയിൻ വെയിറ്റ് ചെയ്തുള്ള നിൽപ്പ. ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പരശുരാം എക്സ്പ്രസ് വന്നു. എന്നുവെച്ചാൽ എല്ലാ സ്റ്റോപ്പും നിർത്തി പോകുന്നതാണ്. പിന്നെ അതിൽ കൂടുതലും ജനറൽ കമ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് വലിയ തിരക്ക് ഉണ്ടാവാറുണ്ടായില്ല. ഉദ്ദേശിച്ച പോലെ തന്നെ വിൻഡോ സീറ്റ് തന്നെ കിട്ടി. സിംഗിൾ സീറ്റ് തന്നെ കിട്ടി. പതിവ് കാഴ്ച ഫുഡൊക്കെ കൊണ്ട് ആളുകളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഒരു ബർഗർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കഴിച്ചു. പിന്നെ പുറത്തെ കാഴ്ചകളുണ്ട്. വീണ്ടും ഇതേ ഇരിപ്പ് തന്നെ. വ്ളോഗ് എന്ന് പറഞ്ഞപ്പോൾ എന്താ പറയേണ്ടതെന്ന് പോലും എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. പുതിയ ആൾ കയറി പഴയ ആൾക്കാർ പോവുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ പുറത്തെ കാഴ്ചകൾ കണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരാണെങ്കിൽ വേറെ കമ്പാർട്ട്മെൻറ്റിൽ കയറുകയും ചെയ്തു. കുറച്ച് ആൾക്കാർ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഈ കൊച്ച് എന്താ ചെയ്യുന്നതെന്നുള്ള മട്ടിൽ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഓരോ കാഴ്ചകൾ കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ വന്നു പോകുന്നത് ക്യാൻവാസുകളാണ്. ഓരോ ക്യാൻവാസിൽ ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് വെച്ച പോലെയാണ് ഓരോ സീനറീസ് കാണുന്നത്. അടുത്ത സ്റ്റേഷനെത്തി പതിവ് പോലെ തന്നെ ഫുഡ് കൊണ്ട് ആളുകൾ വരുന്നു, കൂൾ ഡ്രിങ്ക്സ് കൊണ്ട് വരുന്നു. ഒന്നും വാങ്ങിക്കാൻ നിന്നില്ല. അങ്ങനെ കോട്ടയം കഴിഞ്ഞു. ഇനി ഏകദേശം 1 മണിക്കൂർ കൂടെ ഉള്ളൂ മാവേലിക്കരയിലോട്ട്. കോട്ടയം ചെങ്ങന്നൂർ സ്റ്റേഷനെത്തി. ലാസ്റ്റ് മാവേലിക്കര സ്റ്റേഷനെത്തി. അവിടെ നിന്ന് ഇറങ്ങി നടന്ന് ഞാൻ പിന്നെ എൻ്റെ ബാക്കി പിള്ളേരുടെ അടുത്തേക്കാട്ടെ പോകുന്നത്. അതിൽ ഒരാളെ കിട്ടി. ശ്രദ്ധ. പിന്നെ അവിടെ നിന്ന് നേരെ പോയത് ഹോസ്റ്റലിലോട്ടാണ്. ഹോസ്റ്റലെത്തി. ഇതാണ് എൻ്റെ ഹോസ്റ്റൽ, ആതുരാശ്രമം. ഞങ്ങളങ്ങനെ ഹോസ്റ്റലിലോട്ട് റീച്ച്. 2 മാസത്തോളമായി റൂമൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആകെ പൊടി പിടിച്ച് നല്ല പണി ഉണ്ടാവുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഭാഗ്യത്തിന് ഒന്നും ഉണ്ടായില്ല. എങ്ങനെയാണോ ഇട്ടിട്ട് പോയത് അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. സേഫായിട്ട് ഹോസ്റ്റലിൽ എത്തിരിക്കുകയാണ്. കോളേജിലെ വിശേഷം കാര്യങ്ങളൊക്കെ പിന്നെ പറയാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും വരാം. ബൈ.